അമനൂസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡേ ഇൻ മൈ ലൈഫാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ എണീറ്റു, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇനി ഇതാ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചിക്കൻ കറിയും അതേപോലെ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ട് ഇതാ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയൊക്കെ മുന്നേ കുറേ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയണില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ കറി ഇതാ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അതിനിടയ്ക്ക് ഇതാ രണ്ടാൾക്കുള്ള വെള്ളമൊക്കെ ബോട്ടിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ചിക്കൻ കറി 2 വിസിൽ വന്നിട്ട് ഞാൻ കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ വറുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ പാൻ വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് തേങ്ങ കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഒരു ബൗള് ഉണ്ടാവില്ല, അത്രയും കുറച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ വലിയ ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചെറിയുള്ളി, കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ വറുത്തിട്ട് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയ ശേഷം അരച്ചെടുക്കണം. അപ്പോൾ ഇതാ പത്തിരി ചൂടാണ് കേട്ടോ. ഇനി പത്തിരി ഞാൻ തലേ ദിവസം തന്നെ രാത്രി പരത്തി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ അത് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പത്തിരിയൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കാൻ കുറേ സമയം എടുക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ തലേ ദിവസം രാത്രി പരത്തി വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് കാസറോളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ താഴെയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ എണീറ്റ് പാടനെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയൊക്കെ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് താളിച്ച് ഒഴിക്കും കൂടി വേണം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അമനൂന് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അമനൂന് പത്തിരിയും കറിയും നല്ല ഇഷ്ടമാണ്. രാവിലെ അധികം അങ്ങോട്ട് കഴിച്ചാൽ ആൾക്ക് പോകില്ല കേട്ടോ, 1-2 കഴിക്കാൻ പറ്റുള്ളൂ. രാവിലെ എന്ത് ഫുഡ് കൊടുത്താലും അവനക്ക് അധികം കഴിക്കാൻ പറ്റില്ല. ദോശ ആണെങ്കിൽ 1 അല്ലെങ്കിൽ പകുതിയോ, ഇത് പത്തിരി ആണെങ്കിൽ ഇപ്പോൾ ഇതാ 2 അങ്ങനെയൊക്കെയാണ് കേട്ടോ കഴിക്കുക. സ്കൂളിലേക്കും കൊടുത്തയക്കുന്നത് പത്തിരി തന്നെയാണ് കേട്ടോ. 2 ആൾക്കും പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ മക്കളൊക്കെ സ്കൂളിലേക്ക് പോയി, ഞാൻ ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ ഇതാ വീട് ഫുള്ളായിട്ട് അടിച്ചു വാരി തുടക്കലും കഴിഞ്ഞിട്ടാണ് കേട്ടോ കിച്ചണിലേക്ക് കയറുന്നത്. പിന്നെ പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നതിനേക്കാളും നല്ലതല്ലേ പെട്ടെന്ന് തന്നെ ഈ ഭാഗം ഒന്ന് ക്ലീൻ ആക്കിയിടാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. രാവിലെ തന്നെ ആ പണി തീർക്കും, എന്നിട്ടാണ് കേട്ടോ കിച്ചണിലേക്ക് പോവാം. കാരണം പെട്ടെന്ന് ഗസ്റ്റോ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ റൂമും സ്കൂളിൽ പോയ ശേഷം ഫുള്ള് അലങ്കോലമായിട്ടാവും റൂം കിടക്കുന്നുണ്ടാവുക, അവിടെ ഇവിടെ മാറി വലിച്ചിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി അടിക്കലും തുടക്കലൊക്കെ തീർന്നു. ഇനിയിപ്പോൾ ഇതാ ചായ കുടിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. പിന്നെ സിങ്കും വാഷ് ബേസൊക്കെ ഒന്ന് കഴുകി കൗണ്ടർ ടോപ്പും ടേബിളൊക്കെ ഒന്ന് തുടച്ചിട്ട് ഇതാ ഇനിയിപ്പോൾ ഇതാ കുക്കിങ് ചെയ്യാണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചോറിലേക്ക് ഉണ്ടാക്കുന്നത് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുക്കറിൽ പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പിൻ്റെ കൂടെ ഒരു കുറച്ച് ഉലുവട്ട് കൊടുക്കുന്നുണ്ട്, ഒരു 1/4 ടീസ്പൂണും കുറവ് ഉലുവട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പരിപ്പ് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതാ ഉള്ള പച്ചക്കറി വെച്ചിട്ടാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കുന്നത്. എല്ലാ ഐറ്റംസും ഒന്നുമില്ല, ഫ്രിഡ്ജിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് സാമ്പാറാണ് കേട്ടോ. പിന്നെ ഞാൻ ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയൊരു പീസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കളറാണ് സാമ്പാറിന് ഉണ്ടാവുക, നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ചെറിയൊരു പീസ് ബീട്രൂട്ടും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. ഇപ്പോൾ ഇതാ പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ ഇതാ സാമ്പാറിലേക്ക് വേണ്ടിയിട്ടുള്ള പുളിയും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി പച്ചക്കറികളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാം കൂടി ഇട്ടിട്ട് ഒരു വിസിലടിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ സാമ്പാറിൽ പുളിയൊക്കെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. ഇതാ കടുക് പൊട്ടിച്ച കറിവേപ്പില ഇട്ട് കൊടുക്കുക, കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് സാമ്പാർ പൊടി ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത്. പലരും പല ടൈപ്പിലായിരിക്കും ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ സാമ്പാറിന് നമ്മൾ ബീട്രൂട്ട് ചെറിയൊരു പീസ് ചേർത്ത് കൊടുത്താൽ. ഇനിയിപ്പോൾ ഇതാ ഉപ്പേരിക്ക് ഉണ്ടാക്കുന്നത് ഉണ്ണിത്തണ്ടാണ് കേട്ടോ. ഇവിടെ ഉണ്ണിത്തണ്ട് എന്നാണ് പറയുക, അല്ലെങ്കിൽ ചില സ്ഥലത്ത് വാഴപ്പിണ്ടി അങ്ങനെയൊക്കെ പറയും തോന്നുന്നു. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പയറാണ് കേട്ടോ, വൻപയറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ പയർ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്, അത് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉണ്ണിത്തണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിന് കൂടെ മുതിര ഇട്ട് കൊടുക്കും. പുറത്ത് ഇതാ നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മഴയാണ് പുറത്ത്. ഇനിയിപ്പോൾ ഇതാ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് കോര എന്ന് പറയുന്ന മീനാണ് കേട്ടോ. പുതിയാപ്ല കോര എന്ന് പറയില്ല, ആ മീനാണ് കേട്ടോ. കിളിമീനോ തൃശ്ശൂർ ഭാഗത്തൊക്കെ അങ്ങനെ എന്തോന്ന് പറയാം, കിളിമീൻ. പിന്നെ ഇവിടെ പുതിയാപ്ല കോര എന്നാണ് കേട്ടോ പറയാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി മഴ കാണുമ്പോൾ വീഡിയോ എടുക്കാതിരിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഇടയ്ക്ക് ഒന്ന് മഴ വന്നിട്ട് എടുത്ത് നോക്കും. പിന്നെ ഇതാ വൈകുന്നേരമായി, മക്കളൊക്കെ വന്നു, അമനുവിൻ്റെ ഫ്രണ്ട്സൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇന്ന് ചായക്ക് ഉണ്ടാക്കുന്നത് പഴംപൊരിയാണ് കേട്ടോ. എന്നും അങ്ങനെ കടി ഉണ്ടാക്കാറില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ബേക്കറിയോ നൂഡിൽസോ അങ്ങനെയൊക്കെയാണ് കേട്ടോ അവർക്ക് കൊടുക്കാറ്. അപ്പോൾ ഇതാ പഴംപൊരിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. പഴംപൊരിയും ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഇതാ സിറ്റ് ഔട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. ഇവർ കളിക്കുന്നതൊക്കെ നോക്കിയിട്ട് ഇരിക്കും. വീഡിയോ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനൊക്കെയുണ്ടെങ്കിൽ അങ്ങനെ അതൊക്കെ ചെയ്യും. ചിലപ്പോൾ ഏട്ടൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോവും. അങ്ങനെയൊക്കെയാണ് വൈകുന്നേരങ്ങളിലുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കാനും മറക്കരുത്. ഇതേപോലത്തെ നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. കീപ് വാച്ചിങ് ഗൈസ്. ടേക്ക് കെയർ. ബൈ.